വിഷുബമ്പർ ആലപ്പുഴ ജില്ലയ്ക്കു തന്നെ. പഴവീട് സ്വദേശി വിശ്വംഭരനാണ് ഒന്നാം സമ്മാനം. മനീഷ് മഹിബാൽ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന് വിശദ വിവരങ്ങളുമായി. മനീഷ്, അപ്പോ ആലപ്പുഴ ഉറപ്പിച്ചു അല്ലേ? സ്മിത, ഇതാ ഭാഗ്യവാനെ കണ്ടെത്തിയിരിക്കുന്നു. വിഷുബമ്പറിന്റെ ആളെ ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഇതാ ഭാഗ്യവാൻ നമുക്കൊപ്പമുണ്ട്. ചെണ്ട ചേട്ടന്റെ പേരെന്ത് പറഞ്ഞു? വിശ്വംഭരൻ. വിശ്വംഭരൻ എന്താ ചെയ്യുന്നത്? ഞാൻ സി ആർ പി എഫിന് റിട്ടയർഡായത്. സി ആർ പി എഫ് റിട്ടയർഡായത്. സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ആളാണ്? സ്ഥിരമായിട്ട് എടുക്കും. ആഴ്ച ഒരു മൂന്നാലെണ്ണം ഒക്കെ എടുക്കും. വിഷുബമ്പർ ഒറ്റക്കാണോ എടുത്തത് അതോ? ഇതിന്റെ കടയില്ല, ഈ കുട്ടിയില്ലേ അതിന്റെ കടയില്ല. ഒറ്റക്ക് എടുത്താണ്? ചിലർ ഗ്രൂപ്പായിട്ട്? ഇല്ല, ഒറ്റക്കെടുത്ത്. വീട്ടിലാരൊക്കെ ഉണ്ട്? എടുക്കത്തില്ല. ഒരു ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അങ്ങനെ ചേട്ടന്റെ മക്കളും ചേച്ചിയൊക്കെ ഉണ്ട്. സാമ്പത്തിക സ്ഥിതിയൊക്കെ എങ്ങനെ? ഈ ലോട്ടറി എടുത്തതിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ട് സ്ഥിരം എടുക്കുന്നതാണോ അതോ? ആവശ്യമുണ്ട് പിള്ളേരുടെ. നല്ലതായിട്ട് തോന്നുന്നു, ഇത്രേ ഉള്ളൂ. അതെ, വല്ലപ്പോഴൊക്കെ എടുക്കും, ആഴ്ചയിലൊക്കെ എടുക്കും. സമ്മാനം കിട്ടിയാലേ, എന്താണ് ചേട്ടൻ്റെ പ്രധാനപ്പെട്ട ആഗ്രഹം? ഇപ്പോഴോ? ഇപ്പൊ വീടൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം, അത്രേ ഉള്ളൂ. പഴയ വീട്, കൃത്യമായിട്ട് പഴവീട് എവിടെയാണ്? വീട് പഴവീട് വേണുഗോപാലിന്റെ വീടിന്റെ അവിടുന്ന്. എം പി കെ സി വേണുഗോപാലിന്റെ വീടിന് അടുത്താണ്. അതെ, പുതുക്കി പണിയണം. പിന്നെ മറ്റെന്താണ്? മറ്റത് പിന്നെ പിള്ളേരൊക്കെ ഉണ്ട്, ഇനി പഠിച്ചൊക്കെ വരണം. രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്, അവർ പഠിച്ച് അവരെ ഒരു നല്ല നിലയിലെത്തിക്കണം. ഇന്നലെ ഈ ഭാഗ്യവാന്റെ കാര്യം ചേട്ടൻ തന്നെയാണ് വിജയം എങ്ങനെ മനസ്സിലാകുന്നത്? ഇന്നലെ എങ്ങനെ ചേട്ടൻ തന്നെയാണ് ഭാഗ്യവാൻ മനസ്സിലാകുന്നത്? എങ്ങനെ മനസ്സിലായി ഭാഗ്യവാൻ ചേട്ടൻ തന്നെയാണെന്ന്? അതെ, ഏജന്റ് ആരെങ്കിലും പറഞ്ഞു. പിന്നെ എന്ത് പറ്റി ഇത്ര നേരം ചേട്ടൻ ഇത് ആരോടും പറഞ്ഞില്ലായിരുന്നു? ആരോടും പറഞ്ഞില്ല. ആരോടും പറഞ്ഞില്ല? ആരോടും പറഞ്ഞില്ല. ശരിയാകാതെ ചുമ്മാ പറഞ്ഞാൽ ഇതിപ്പോ ബ്ലണ്ടർ ആണോന്ന് അറിയില്ലേ. നമ്മള് രാത്രി ആലപ്പുഴ അടിച്ചെന്ന് ഫോണിൽ കൂടെ കണ്ടു. ആലപ്പുഴ അടിച്ചാണ് രാത്രി അറിയുന്നു, ഫോണിൽ അടിച്ചു. പക്ഷെ നമ്പറില്ല. അത് സന്തോഷം തന്നെ. അതെ, ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോ ലോട്ടറി അടിച്ച ശേഷം? നല്ലോണം ഉറങ്ങി. പലതൊക്കെ സുഖമായിട്ട് ഉറങ്ങി. പൈസ എന്ത് ചെയ്യാനാ പരിപാടി? പൈസ അതിലൊക്കെ ചിലവുണ്ട്. വീട്ടിലൊക്കെ എല്ലാം വീടൊക്കെ ഒന്ന് സെറ്റപ്പ് വെക്കണം. അടിച്ച കാര്യം ആദ്യം പറഞ്ഞ ആരോടാ? വീട്ടുകാരോട്. ചേച്ചിയൊക്കെ ഉണ്ട്. പൈസ ഈ വിമുക്തപ്പെടാനാണല്ലോ, ഇന്ത്യ മുഴുവൻ കണ്ട ആളാണല്ലോ. അതെ, പൈസ ചിലവാക്കാൻ ഐഡിയ ഉണ്ട്. നല്ല ഐഡിയ ഉണ്ടോ? ഉണ്ട്. എന്തൊക്കെയാണ് ചെറിയ ഐഡിയ ഇപ്പോൾ കയ്യിലുള്ളത്? ചെറിയ ഐഡിയ ഒന്നും ഇല്ല. വീടൊക്കെ ചെറിയതായിട്ടൊക്കെ ഒന്ന് വെക്കണം. രണ്ട് മൂന്ന് പേർക്ക് വെച്ച് കൊടുക്കണം. ബാങ്കിൽ കൊടുക്കണോ? ചില്ലറ അടിയൊക്കെ അടിച്ചിട്ടുണ്ടോ? അയ്യായിരം. അയ്യായിരമാണ് ഏറ്റവും കൂടുതൽ. അയ്യായിരമാണ് ഏറ്റവും കൂടുതൽ. അതെ, അയ്യായിരം ഇത് ഇനിയുണ്ട്, അത് മാറണം. ചോദിച്ചോ, അതായത് എനിക്ക് ഇത് അടിച്ചതിൽ എന്തെങ്കിലും പൈസ വേണം, അങ്ങനെ എന്തെങ്കിലും? ഞാനാണെന്ന് അറിഞ്ഞില്ല, ഇനിയിപ്പോ ചോദിക്കുമല്ലോ. അറിഞ്ഞ ഇപ്പൊ ഇത് കാണും, നിങ്ങളെല്ലാം വരെ കാണും. അടിച്ച പൈസ എന്തെങ്കിലുമൊക്കെ എനിക്ക് തരണമെന്നൊക്കെ ആരെങ്കിലും അപേക്ഷിച്ചോ? അത് പൈസ അടിച്ചെന്ന് ആർക്കും അറിയില്ല. ഇനിയിപ്പോ എല്ലാം അറിയും, അവിടെ ചെല്ലാൻ പറ്റത്തില്ല. ബാങ്കുകാർ പോലും നമ്മളെ പിണക്കും. സ്റ്റേറ്റ് ബാങ്ക് അവിടെ പെൻഷൻ വരുന്നത് അവിടെ കിട്ടുന്നല്ല. വേറെ എന്താ പിന്നെ ആഗ്രഹങ്ങൾ? എന്താ പുതിയ ഒരെണ്ണം കെട്ടണം, അതൊരു ആഗ്രഹമാണ്. പിന്നെ വേറെന്തുണ്ട്? 12 കോടി ഉണ്ട്, അതിന് ടാക്സ് കഴിഞ്ഞാൽ കുറെ കിട്ടും. പിള്ളേർക്കൊക്കെ വീടൊക്കെ, രണ്ട് പെൺപിള്ളേരൊക്കെ പഠിക്കുന്നു, അവരെയൊക്കെ വിവാഹം ചെയ്ത് നല്ല വീടാണ്. അത്രേ ഉള്ളൂ, അതിനൊക്കെ ഉള്ളൂ. ഇപ്പൊ ഇന്നത്തെ കാലത്ത് അതിനൊക്കെ ഉള്ളൂ. ഇതാ അതിനൊക്കെ ഉള്ളൂ എന്നാണ് പറയുന്നത്. പുള്ളിക്ക് രണ്ട് പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളാണ്. ഒന്ന്, പുള്ളിക്ക് ഒരു വീട് കെട്ടണം. രണ്ട്, പുള്ളിക്ക് രണ്ട് പെൺമക്കളാണ്, അവരെ കൂടി സഹായിക്കണം. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഇതിന് മുൻപ് ചേട്ടന് 5000 രൂപയുടെ ലോട്ടറി മാത്രമാണ് അടിച്ചിട്ടുള്ളത്. പക്ഷേ സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞനുസരിച്ച് ആഴ്ചയിൽ ഒരു 3 ഭാഗ്യക്കുറിയെങ്കിലും അദ്ദേഹം പരീക്ഷിക്കും. ഇത്തവണ എന്താണെങ്കിലും ഭാഗ്യം കനിഞ്ഞു. അദ്ദേഹത്തിന് വിഷു ബമ്പർ തന്നെ അദ്ദേഹത്തെ തേടിയെത്തി. ഇന്നലെ രാത്രിയിലാണ് അദ്ദേഹം അറിയുന്നത്, തനിക്ക് ഈ ലോട്ടറി അടിച്ച വിവരം രാത്രി അറിയുന്നു. വൈകുന്നേരം തന്നെ വാർത്തയായെങ്കിലും രാത്രി അറിയുന്നു. ആദ്യം ചേച്ചിയോടും ഭാര്യയോടൊക്കെയാണ് വിവരം പറയുന്നത്. ആലപ്പുഴ പഴവീട് സ്വദേശിയാണ്, കെ സി വേണുഗോപാലിന്റെ വീടിനടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്. പേര് വിശ്വംഭരൻ എന്നാണ്. ചേട്ടൻ എത്ര വയസ്സുണ്ട്? 76 വയസ്സുള്ള വിശ്വംഭരനാണ് എന്താണ് ഇക്കുറി വിഷു ബമ്പറിന്റെ ഭാഗ്യം കനിഞ്ഞിരിക്കുന്നത്. സ്മിത, മനീഷ് ഒരു കാര്യം ശ്രദ്ധിച്ചതേ, നമ്മളൊക്കെ ആണെങ്കിൽ ഈ ഒരു 50,000 1 ലക്ഷം അടിച്ചു എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ പറ്റാതെ വല്ലാതെ ഒരു സന്തോഷവും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു പകപ്പും ഒക്കെ ഉണ്ടാവും നമുക്ക്. ഇത് വളരെ കൂളാണ് ചേട്ടൻ അല്ലേ?
അതെ അതെ, വളരെ കൂളായ ചേട്ടനാണ്. ഇത് ഇവിടെ നിൽക്കുമ്പോൾ ചുറ്റിനും എല്ലാ മാധ്യമ പ്രവർത്തകരും ഓരോ ചോദ്യം വെച്ച് ചോദിക്കുന്നു, പക്ഷേ അദ്ദേഹം എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. പ്ലാൻ ചെയ്തായിരിക്കും, അത് അദ്ദേഹത്തിന് അറിയാം. ഇത് ആളുകൾ വരും, ചാനലുകാരൊക്കെ തന്നെ വരും, അതിന് കൃത്യമായ മറുപടി നൽകണമെന്നൊക്കെ തന്നെ അദ്ദേഹത്തിന് അറിയാമായിരിക്കും. അതാണെങ്കിൽ 76 വയസ്സുണ്ട്, സ്ഥിരമായി ഈ സ്ഥലത്ത് തന്നെ എടുക്കുന്ന അനിൽകുമാർ എന്ന ഏജൻസിയാണ്. നമ്മൾ ഇന്നലെ വാർത്ത പുറത്തിട്ടത് ആ ഏജൻസിയുടെ മുൻപാണ്, തൃക്കാർത്തിക എന്ന ലോട്ടറി ഏജൻസിയാണ്. ആ ഏജന്റിനെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഇദ്ദേഹത്തിൻ്റെ ലോട്ടറി ഏജന്റായ അനിൽകുമാറിൻ്റെ പക്കൽ നിന്നാണ് ലോട്ടറി വാങ്ങിച്ചത്. വാങ്ങിച്ചത് ജയ എന്ന ചേച്ചിയാണ്. ജയയുടെ ജയ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഏജൻസിയാണ് നമുക്ക് സ്ഥിരം അടിയുണ്ട് എല്ലാം. ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ 2,100,000 ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിന് 4 ദിവസം 5,000 ഉണ്ടായിരുന്നു. എൻ്റെ 2 ദിവസം 1,00,000 ഉണ്ടായിരുന്നു കണ്ടിന്യൂസ്. ഈ അനിൽകുമാറിൽ നിന്ന് പിന്നീട് ഈ ഭാഗ്യം പിന്നെ പോയത് ചില്ലറ വിൽപ്പനക്കാരിയായിട്ടുള്ള ആലപ്പുഴ പഴവീട് തന്നെ പെട്ടിക്കടയിൽ കുറച്ച് ചില്ലറ വിൽപ്പന നടത്തുന്ന ജയയുടെ പക്കലിലേക്കാണ് ഈ ഭാഗ്യാന്വേഷയെ കണ്ടെത്തി. ഇദ്ദേഹം തന്നെയാണെന്ന് സംശയം ഉണ്ടായിരുന്നു. ആ, ഇദ്ദേഹം ആണോ എന്ന് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പുള്ളിയുടെ അഡ്രസ്സോ വീടോ ഒന്നും അറിയാത്തതുകൊണ്ട് പിന്നെ ഞാനത് പറയാം. കാരണം എനിക്ക് വീട് എവിടെ ഒന്നും അറിയത്തില്ല, ഇങ്ങനെ കടയിൽ വന്നുള്ള പരിചയമേ ഉള്ളൂ. അസ്ഥിരമായിട്ട് എടുക്കുന്ന ആളാ. ഈ ജയയുടെ പക്കൽ നിന്നാണ് പിന്നീട് ഈ ഭാഗ്യം 76 വയസ്സുള്ള പഴവീട് സ്വദേശിയായിട്ടുള്ള വിശ്വംഭരം ചേട്ടനെ തേടി ഭാഗ്യം എത്തിയത്. ചേട്ടാ വേറെന്താ പറയാനുള്ളത്? ഈ ഒരു സമയത്ത് എന്താ മനസ്സിൽ തോന്നി? അടിച്ചു തോന്നിയപ്പോ ചേട്ടൻ എന്താ ഫസ്റ്റ് തോന്നിയത്? അങ്ങനെ ഒരു അടിച്ച സന്തോഷം. സന്തോഷമല്ല, അടിച്ചു കേട്ടപ്പോ ചേട്ടന് പെട്ടെന്ന് ആൾക്കാർക്ക് ഷോക്ക് ആവുമല്ലോ. പ്രതീക്ഷിച്ചിരുന്നു? പ്രതീക്ഷിച്ചിരുന്നല്ല, എന്റെ ഇതിന്റെ കൂട്ടത്തിൽ ഒരു വേറൊരു വീക്കിൽ ഡെയിലി ഉണ്ടോ വീക്കിൽ, അതിലൊരു 5,000 ഉണ്ട്. അത് നോക്കിയിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഇതിൻ്റെ തന്നെ ഇത് രാത്രിയിലൊക്കെ മൊബൈലിലൊക്കെ വന്നു ആലപ്പിക്കുക അടിച്ചത്. അപ്പം എടുത്ത് നോക്കി ആ നമ്പർ ഇതുമായിട്ട് കറക്റ്റ് വന്നു. 76 വയസ്സായി, ഈ പ്രായത്തിൽ ഇത്രയും ഭാഗ്യം ഉണ്ടാവും എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നു? ഇങ്ങനൊരു ഭാഗ്യം, ഞാനൊരു ദൈവവിശ്വാസിയാണ്. വിശ്വാസിയാണ്. എവിടെയാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം? എവിടെയാണ്? എങ്ങനെ? ദൈവത്തിന്റെ അമ്പലം, പിന്നെ എന്നെ മൂത്തവരോടുള്ള ബഹുമാനം, എന്നൊക്കെ മൂത്തവർ ആര് പെണ്ണായാലും ആണായാലും വിഷയടിക്കുന്നവരായാലും അവർക്ക് രണ്ട് പതുക്കി 20 രൂപ 10 രൂപ അവർക്ക് കൊടുത്തിട്ടേ പോകുന്നു. CRPF-ൽ നിന്ന് വിരമിച്ചു. ഇപ്പം നിലവിൽ എന്താ ചേട്ടൻ ജോലി? വീട്ടിൽ തന്നെയാണോ അതോ? ഞാൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിലായിരുന്നു, കൊറോണ സമയത്തേക്ക് പോകുന്നു, പിന്നെ പോയില്ല. നിലവിൽ ജോലി ഇല്ല? ഇല്ല, ജോലിക്ക് പോകുന്നില്ല. ഇല്ലാത്തതിൻ്റെ വിഷമതകളൊക്കെ ഉണ്ട് വീട്ടിൽ? വീട്ടിൽ പെൻഷൻ ഉണ്ട്, അതുകൊണ്ട് പോകും. കണ്ടമാനം കളയുന്നില്ല, കണ്ടമാനം പൈസ കളയുന്നില്ല. വീടി വീടി സീറ്റും മറ്റ് ടെൻഷൊന്നും ഇല്ലാത്ത കാരണം 10-20-22 അത് മതി ഞങ്ങൾക്ക്. അനാവശ്യ ചെലവ് ആഡംബരമൊന്നും ഇല്ല? ഇല്ല, ആഡംബരം ഇച്ചിരി ഡ്രസ്സിങ്ങിനൊക്കെയേ ഉള്ളൂ, വേറെ ഒന്നിനും ഇല്ല. ഡ്രസ്സിങ്ങിനും അമ്പലത്തിൽ പോകുന്നതിന് ഇതൊക്കെ ഇച്ചിരി ആഡംബരമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മനീഷ്, ഒരു കാര്യം കൂടെ ചോദിക്കാമോ കേൾക്കാമെങ്കിൽ? ഈ മനീഷ്, ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ലോട്ടറി അടിച്ചു, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യമൊക്കെ ലോട്ടറി അടിച്ചവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് സുഹൃത്തുക്കൾ വരുന്നു, ഇങ്ങനെ സ്ഥിരമായിട്ട് ആളുകൾ വരുന്നു, വലിയ പ്രശ്നം, വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇങ്ങനെ തുറന്നു പറയണോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോൾ ഉണ്ട്. അപ്പൊ ചേട്ടന് അത്തരത്തിലുള്ള ഒരു പേടിയൊക്കെ ഉണ്ടോ? അത് മനീഷിന് തന്നെ കേൾക്കാമോ? കേൾക്കാം കേൾക്കാം കേൾക്കാം. ഞാൻ ആ ചോദ്യം ചോദിക്കാം, മറ്റ് ചില ആളുകൾ കൂടി ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അദ്ദേഹത്തെ ചോദിക്കാം. ഏറ്റവും എനിക്ക് കൗതുകം തോന്നിയ ഒരു കാര്യം, ഈ ഇത്ര വലിയ ലോട്ടറി അടിക്കണോ, ഇത്ര വലിയ തുക അടിക്കുമ്പോഴും വലിയ വളരെ കൂളായിട്ട് നിൽക്കുന്നു, സംയമനത്തോടെ നിൽക്കുന്നു, അതൊന്ന്. രണ്ട്, എങ്ങനെയാണ് ജീവിതം? അപ്പൊ ജോലിക്ക് ഇപ്പൊ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉള്ള ചോദ്യത്തിനോടുള്ള ചേട്ടന്റെ പ്രതികരണവും വളരെ കൗതുകം തോന്നി. കാരണം ബുദ്ധിമുട്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ അങ്ങനെയൊന്നും ഇല്ല, വളരെ സിമ്പിളായിട്ട് ജീവിച്ചു പോകണം. അപ്പൊ വളരെ സാറ്റിസ്ഫൈഡ് ആൻഡ് കണ്ടന്റ് ആണ് ചേട്ടൻ. അതെ സ്മിത, അതെ, അദ്ദേഹം പറഞ്ഞത് ജോലി ഇല്ലെങ്കിലും ലളിത ജീവിതം നയിക്കാൻ അദ്ദേഹത്തിന് വലിയ പൈസ വേണ്ട, ആകെ വേണ്ടത് ഈ ഡ്രസ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് പൈസ വിനിയോഗിക്കുന്നതാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ ലോട്ടറി ടിക്കറ്റ് കൂടി കാണിക്കുന്നുണ്ട്. ചേട്ടാ ടിക്കറ്റ് ആണോ? അത് അടിച്ച ടിക്കറ്റ് ആണോ? 5,000 അടിച്ച ടിക്കറ്റ്? എവിടെ? അടിച്ച ടിക്കറ്റ് കയ്യിലുണ്ടോ? യോ, ചേട്ടന്റെ ടിക്കറ്റ് ഒക്കെ സൂക്ഷിച്ചു വെക്കാൻ പറയും മനീഷ്. ടിക്കറ്റ് ഞാൻ വെറുതെ ചോദിച്ചാ, ഞാൻ തമാശക്ക് ചോദിച്ചാ കാണിക്കുന്നു അദ്ദേഹം എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടി. എന്നാൽ അദ്ദേഹത്തിന്റെ മകളുടെ കയ്യിൽ സുരക്ഷിതമായ ടിക്കറ്റ് ഉണ്ട്, അത് ഒരു ഒരു പോറൽ പോലും ആ ടിക്കറ്റിന് ഉണ്ടായിട്ടില്ല, മറ്റാരും ആ ടിക്കറ്റ് കൈപ്പറ്റത്തില്ലെന്നുള്ള വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അല്ല, മറ്റുള്ളവർ ഇപ്പോഴാണ് ആരെങ്കിലും ഒക്കെ തേടി വരുമോ?
ഇത് വരും. അത് ഇതിപ്പോ ഇതോ ഇനി വീട്ടിൽ ഒന്നും ഉറക്കാൻ പറ്റത്തില്ല. യാത്രക്ക് ഇത് എല്ലാരും ഇപ്പൊ എല്ലാരും ഇപ്പൊ ഇറങ്ങിയാണ്. ഉറക്കം കെട്ടു, ഇനി ഉറക്കാൻ പോയി. രാത്രി ഒരു മാസത്തേക്ക് ഇങ്ങനെ വരും. ഇനി കല്യാണം അത് എന്റെ മോക്ക നമ്മളെ കൊണ്ട് ചെറിയ തോതിൽ എന്ത് മറുപടി പറയും? ഈ പൈസ ഇല്ലെന്ന് പറയും, എന്ത് പറയും? ചെറിയ തോതിലൊക്കെ കൊടുത്ത് ഒരുപാട് പേര് വന്ന് ഒക്കെ കൊടുത്ത് തീർന്നു. ഇനി ചെറിയ തോതിലൊക്കെ ആളെ നോക്കി, വീട് നോക്കി. ചെറിയ ഫാമിലിയാണെങ്കിൽ, ചെറിയ ഫാമിലിയാണെങ്കിൽ കൊടുക്കും. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, അദ്ദേഹം ചില ആളുകൾക്കൊക്കെ പൈസ എന്തെങ്കിലും സഹായത്തിന് തേടി വന്നാൽ കൊടുക്കുമെന്നാണ്. ഒറ്റയടിക്ക് അതിനെപ്പറ്റി മറുപടി ഒന്നും പറയുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇതിനു മുൻപുള്ള വർഷങ്ങളിൽ ഓണം പമ്പർ വിഷു പമ്പറിലൊക്കെ അടിക്കുന്ന ആളുകളൊക്കെ തന്നെ എന്തായാലും പണം കിട്ടട്ടെ, ലഭിക്കട്ടെ എന്നുള്ള മറുപടി ആയിരിക്കും തരിക. അദ്ദേഹം പറയുന്നത് അത് അർഹരായിട്ടുള്ള ചെറിയ ആൾക്കാർക്കൊക്കെ ചില്ലറ തുകയൊക്കെ കൊടുക്കും എന്നുള്ള കാര്യമാണ്. അദ്ദേഹം വളരെ കൂളായി തന്നെ നിൽക്കുന്നുണ്ട്. ശാന്ത സ്വഭാവക്കാരനായ ലളിത ജീവിതം നയിക്കുന്ന ആലപ്പുഴ പഴവീട് 76 വയസ്സുള്ള വിശ്വംബരനാണ് എന്താണെങ്കിലും ഇക്കുറി ഓണം പമ്പർ എന്ന ഭാഗ്യം തേടി വന്നിട്ടുള്ള അദ്ദേഹം. ഇന്നലെ രാത്രിയാണ് ഈ വിഷു പമ്പർ അടിച്ച വിവരം അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ ടിക്കറ്റ് സുരക്ഷിതമായി അദ്ദേഹത്തിന്റെ മകളുടെ പക്കലുണ്ട്. സ്മിത, ശരി മനീഷ്, ഈ ഒരു ഓളം അദ്ദേഹത്തിന് ഇതൊന്നും ഒരു പരിധി കൂടുതൽ ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത്. പിന്നെ മനീഷ് പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് വീട് പണി ചെയ്യാനുണ്ട്, 2-3 വീടൊക്കെ വെച്ചു കൊടുക്കാനുണ്ടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ വരുന്നവർക്ക് അവർക്കത് അർഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് സാമ്പത്തികമായി പ്രശ്നങ്ങളുള്ളവരാണ്, ജെനുവിൻ ആണെങ്കിൽ അവരെ സഹായിക്കുന്നതിന് ഒരു മടിയില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. വളരെ സംയമനത്തോടെ തന്നെയാണ് ഇതിനെ കാണുന്നത്. എന്താ പറയുക, ആഹ്ലാദത്തിൻ്റെ ഒരു പരിധി വിട്ടിട്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങളൊന്നും നമുക്ക് കാണാനും പറ്റുന്നില്ല. വിശ്വംഭരൻ ചേട്ടൻ ആലപ്പുഴയിലെ പഴവീട് സ്വദേശിയായ പഴവീട് സ്വദേശി വിശ്വംഭരനാണ് വിഷു ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം അടിച്ചത്. ഇന്നലെ തുടങ്ങി ഈ ഒന്നാം സമ്മാനക്കാരനെ തേടിയുള്ള ഓട്ടത്തിലായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹത്തിനെ കണ്ടിരിക്കുന്നു. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മനീഷ്, ഇപ്പോൾ ഈ അദ്ദേഹം നേരത്തെ പറഞ്ഞൊരു കാര്യം, ഇത്രയും നേരം എനിക്കറിയാമായിരുന്നു, അത്യാവശ്യം അടുപ്പുള്ളവർക്ക് മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വലിയ ആഘോഷം ഒന്നും ആക്കിയിരുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തതിനെ തുടർന്ന് വലിയൊരു ആഘോഷത്തിലേക്ക്, അല്ലെങ്കിൽ ആളുകളെല്ലാവരും വീടിൻ്റെ പടിക്കൽ ഉണ്ടാകും എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞതല്ലേ. അവിടെ ചുറ്റിലും ഉണ്ടോ ആളുകൾ കുറേ പേർ? ഇവിടെ ചുറ്റിനും ആളുകളുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ നാട് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ചില സംശയമുണ്ടായിരുന്നു നേരത്തെ അവിടെ ഈ ജയ വിൽക്കുന്ന ചില്ലറ വിൽപ്പനശാലയുടെ അടുത്ത് ചില ഇതര സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികളൊക്കെ താമസിക്കുന്ന സ്ഥലമുണ്ട്, അവരൊക്കെ തന്നെ ടിക്കറ്റ് എടുക്കാറുണ്ട് എന്ന് ജയ പറഞ്ഞിരുന്നു. അതുകൊണ്ട് മലയാളികളല്ലാത്ത ആരെങ്കിലും ആണോ എന്ന സംശയമുണ്ടായിരുന്നു. പക്ഷേ ഈ ടിക്കറ്റ് അടിച്ച് സ്ഥിരമായി അവിടെ നിന്നെടുക്കുന്ന ഈ നാട്ടുകാരനായിട്ടുള്ള, പഴവീടിനെ അറിയുന്ന, ആലപ്പുഴ അറിയുന്ന, ഇവിടെ തന്നെയുള്ള എല്ലാവർക്കും അറിയുന്ന വിശ്വംഭരൻ ചേട്ടനാണ് ഇനിയിപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാനുള്ളത്. എന്താണ് ഇനി അടുത്ത ആഘോഷമെന്നാണ്, ഈ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ആഘോഷമുണ്ടോ? ലളിത ജീവിതം നയിക്കുന്ന ചേട്ടൻ, എന്തെങ്കിലും തരത്തിലുള്ള ആഘോഷം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്താണ് അദ്ദേഹത്തോട് ഇനി അടുത്ത നടപടി എന്താണെന്നുള്ള കാര്യം കൂടി ചോദിക്കേണ്ടതുണ്ട്. ഞാൻ ചോദ്യം ഞാൻ ചോദിക്കാം. അയലല്ല കട, അത് കട നടത്തുന്ന അടുത്ത എന്തെങ്കിലും ആഘോഷങ്ങളുണ്ടോ? അങ്ങനെ ഒരു ആഘോഷം ഇല്ല. പായസം ഇല്ല, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. അവിടെ മഴയൊക്കെ കണ്ട് ആകെ കിച്ചടി കിച്ചടി ഒക്കെ ആയിട്ട് കിടക്കുക. അതായത് ഒരുപാട് ആള് മഴ ഇത് വെള്ളമൊക്കെ ആയിട്ട് കിടക്കുക. ഇവിടെ ആരും ഞെട്ടത്തില്ല, ആരെങ്കിലും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പെതുക്കെ പെതുക്കല്ലേ പറയുന്നത്. ചെറിയൊരു ലോട്ടറിയൊക്കെ അടിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ജീവിക്കാനുള്ള അടിച്ചു. അല്ലെങ്കിൽ ഞാൻ പെൻഷനുണ്ടോ അത് മതി, പെൻഷനുണ്ടോ 10-22,000 രൂപ പെൻഷനുണ്ടോ അത് മതി ജീവിക്കാൻ. എന്ന് വെച്ച് ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഇത് വേണം ഒന്ന്. ഈ ഇന്നത്തെ കാലത്ത് നമുക്കൊന്ന് എല്ലാവരുടെ മുമ്പിൽ ജീവിക്കണമല്ലോ, ഇതൊക്കെ വേണം. വല്ലപ്പോഴൊക്കെ അടിക്കണം. അത് ഏതുണ്ടെന്ന് പഴുവിട്ടിലമ്മ പഴുവിട്ടിലമ്മ ഒന്ന് ബാങ്കിലേക്ക് പോകാൻ അദ്ദേഹത്തിന് ബന്ധുക്കൾ കുറെ നേരമായി നിർബന്ധിക്കുകയാണ്. അധിക നേരം ഇവിടെ നിൽക്കുന്നു. അപ്പം അങ്ങനെയുള്ള കുറച്ച് തിരക്ക് കൂടിയുണ്ട്. അദ്ദേഹത്തിന് വേഗം ബാങ്കിലേക്ക് പോകണം. ഒരുപാട് ആളുകൾ ഇതിന് പുറത്ത് വിശ്വംഭരൻ ചേട്ടനെ കാണാൻ എത്തിയിട്ടുണ്ട്. ഇതിനോടകം ഈ വാർത്ത മാധ്യമങ്ങളിൽ വന്നതറിഞ്ഞ് ഈ പഴവീട് ഉള്ള അനിൽകുമാറിന്റെ ഏജൻസി, തൃക്കാർത്തിക ഏജൻസിയിലേക്ക് ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. വിശ്വംഭരൻ ചേട്ടനെ അറിയാവുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒട്ടനേകം ആളുകൾ എത്തുന്നുണ്ട്. ഇതാ ഈ 3 പേർ, അവരാണ് ജയ, ഒപ്പം തന്നെ അനിൽകുമാർ, വിശ്വംഭരൻ ചേട്ടൻ. ഈ ടിക്കറ്റ് വന്ന വഴി ഇങ്ങനെയാണ് ഈ 3 പേരുടെ അവസാനം എത്തിയത്, ഈ വിശ്വംഭരൻ ചേട്ടൻ കയ്യിലേക്കാണ്. അദ്ദേഹം എന്താണെങ്കിലും തിരികെ ബാങ്കിലേക്ക് പോകാനുള്ള തിരക്കിൽ കൂടിയാണ് അദ്ദേഹം. കുടയാണോ? മരുന്നോ?
പാവം ചേട്ടന്റെ മരുന്നൊക്കെ എടുത്തു കൊടുക്കും. മനീഷ, ഒപ്പം തന്നെ ഈ കൂടെ ജയയുണ്ടല്ലോ, കൂടെ ജയയ്ക്കും അത്യാവശ്യം ഒരു തുക കയ്യിൽ വരുമല്ലോ. സാധാരണ നമ്മൾ കാണാറുള്ളതാണ് ലോട്ടറി വിൽക്കുന്നവരൊക്കെ തന്നെ വലിയ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരുപാട് പേരെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ജയയെ സംബന്ധിച്ചും അത് ഒരു വലിയ കാര്യം തന്നെയാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത് അല്ലേ? നമുക്ക് ഇതിന്റെ ഏജൻസി ഉടമയായിട്ടുള്ള അനിൽകുമാറിനോട് ചോദിക്കുക, എത്ര തുക ആർക്കൊക്കെ എങ്ങനെ കിട്ടുന്ന ഏകദേശം ഒരു ഊഹം ഇദ്ദേഹത്തിന് ലഭിക്കുമായിരിക്കും? അദ്ദേഹത്തോട് എനിക്ക് 12 കോടിയാണല്ലോ ചേട്ടൻ, 7 കോടി അടുത്ത് കിട്ടും. 7 കോടി കിട്ടും. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്ക് എത്ര കിട്ടും? അതായത് ചേട്ടൻ അനിൽകുമാറിനും ജയക്കും എത്ര? 10% കമ്മീഷൻ. 10% ഏകദേശം കണക്ക് കൂട്ടിയാലേ പെട്ടെന്ന് എനിക്ക് 10% 1 കോടി 20 ലക്ഷം രൂപയോളം ആണെന്ന് തോന്നുന്നു. 10 കോടി രണ്ടുപേർക്കും കിട്ടും? ഇല്ല, ഒരാൾക്ക് എനിക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഞാനാണ് പുള്ളിക്ക് കൊടുക്കേണ്ടത്. ഞാൻ ഹാഫ് ഡി സിക്ക് കൊടുത്തിരിക്കുന്ന ടിക്കറ്റാണ്, അതുകൊണ്ട് അല്ല പകുതി കൊടുക്കും. ഞാൻ എനിക്ക് കിട്ടുന്നതിന്റെ പകുതി കൊടുക്കും. അപ്പൊ അതിലൊരു വ്യക്തത വന്നിട്ടുണ്ട്, 9 കോടി രൂപ അല്ലേ? 7 കോടി 7 താഴെ ആയിരിക്കും മിഷൻ വരെ ചേട്ടന് കിട്ടുക. ഇവർക്ക് 1 കോടി 20 ലക്ഷം രൂപയായിരിക്കും. അതിന്റെ പകുതി ജയക്ക് കൊടുക്കും എന്ന് പറയുന്നത്, ഇതാ ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിന് ഹസ്തദാനം കൊടുക്കുന്നു. ഇതുവരെ അറിയാത്തവരും അറിയാവുന്നവരും ആളുകളൊക്കെ തന്നെ വിശ്വംഭര ചേട്ടനെ കാണാൻ ഇവിടെ പഴവീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കൈതവനയിലാണ് ഈ സ്റ്റോർ ഉള്ളത്. ഇദ്ദേഹത്തിന്റെ വീടിന് മുൻപിലൊക്കെ തന്നെ ആളുകൾ പറയുന്നത്, ഇതിനോടകം വിശ്വംഭര ചേട്ടന്റെ വീട്ടിൽ അദ്ദേഹത്തെ തിരക്കി വാർത്ത അറിഞ്ഞ് വന്നവരുണ്ട്. പക്ഷേ അദ്ദേഹം ഇവിടെ ഈ കൈതവനയിലെ കടയിലാണുള്ളത്. അവിടെ നിന്നും പഴവീടുള്ള ഫെഡറൽ ബാങ്കിലേക്കുള്ള യാത്രയിലാണ്. 76 വയസ്സിനിടയിൽ ഇത്രയും വലിയ ഭാഗ്യം അദ്ദേഹത്തെ തേടുമെന്ന് ഒരിക്കൽ പോലും നിനച്ചിരുന്നില്ല. ജോലി പോയി, കോവിഡ് സമയത്ത് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ട് പിന്നീട് വീട്ടിൽ ജോലി ഇല്ലാതിരുന്ന സമയത്ത് പോലും ലളിത ജീവിതം നയിച്ച അദ്ദേഹത്തിന് സങ്കടം തോന്നിയില്ല. കാരണം ലളിതമായ ജീവിതം നയിക്കാൻ വലിയ പണമൊന്നും വേണ്ട, അത്യാവശ്യം വേഷം ധരിക്കാൻ വസ്ത്രങ്ങൾ വാങ്ങാൻ മാത്രം പണം മതി എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ പൈസ ഏതാനും ചില ആളുകൾക്ക് വീട് കെട്ടാനും പാവപ്പെട്ടവർക്ക് ചെറിയ രീതിയിൽ ചെറിയ തുക കൊടുക്കുമെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നത്. വിശ്വംഭര ചേട്ടൻ ഇന്ന് കാറിൽ അദ്ദേഹത്തിന് ഫെഡറൽ ബാങ്കിലേക്ക് പോകാനുള്ള യാത്രയിലാണ്. ബന്ധുക്കൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. വിശ്വംഭര ചേട്ടൻ ആലപ്പുഴ പഴവീട് സ്വദേശി വിശ്വംഭരനാണ് ഒന്നാം സമ്മാനം ലഭിച്ച ഭാഗ്യവാൻ വിഷു ബമ്പർ. ഒന്നാം സമ്മാനത്തിന് അർഹമായി 7 കോടി രൂപയോളം അദ്ദേഹത്തിന് കയ്യിൽ കിട്ടും എന്നാണ് ഇപ്പോൾ ഏജന്റ് പറഞ്ഞത്. 12 കോടിയുടെ ഒന്നാം സമ്മാനം അതാണ് വിശ്വംഭരൻ, പഴവീട് സ്വദേശി വിശ്വംഭരൻ അടിച്ചത്. ഇപ്പോൾ